കർത്താവിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ അനുഗ്രഹീതമായ മകനീയമായ ശുശ്രൂഷയിലേക്ക് നിങ്ങളെ ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്യുകയും വന്ദനങ്ങൾ അർപ്പിക്കുകയും ചെയ്യുകയാണ്. ഉണർവൻ മഹോത്സവം എന്ന് പറയുന്ന ക്യാപ്ഷനിൽ നടക്കുന്ന ഈ മകനീയമായ ശുശ്രൂഷയിൽ ആയിരിക്കുന്ന എല്ലാ പ്രേക്ഷകരെയും കർത്താവായ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമുക്കറിയാം, നമ്മുടെ കേരളം, ഭാരതം ഒരു ഫെസ്റ്റിവലിലേക്ക് പോകുമ്പോൾ അതിൻ്റെ മധ്യത്തിൽ ദൈവവചനം ആസ്വദിക്കുവാൻ, ദൈവത്തെ ആരാധിക്കുവാൻ, പ്രാർത്ഥനകൾക്കായി നമുക്ക് ഒരുമിച്ച് കൂടി വരുവാൻ, സ്വർഗത്തിലെ ദൈവം ഈ പകലിൽ ദൈവം നമുക്ക് ഒരുക്കി തന്ന വിലപ്പെട്ട സമയത്തെ ഓർത്ത്, വിലപ്പെട്ട സാവകാശത്തെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ആമുഖമായി ഒരു വേദവചനം വായിച്ച് ദൈവസന്നിധിയിൽ ആയിരിക്കുവാൻ ഞാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. ഇതിനുശേഷം മധ്യസ്ഥ പ്രാർത്ഥനയും അതിനുശേഷം തിരുവചന ശുശ്രൂഷയും ഒക്കെ ഉണ്ട്. അതെല്ലാം അനുഗ്രഹമായി നടക്കുവാൻ വളരെ പ്രാർത്ഥനയോട്, തികഞ്ഞ ദൈവാശ്രയബോധത്തോട് നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്കായിരിക്കാം. ഒരു തിരുവചന വേദഭാഗം വായിക്കുവാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. മത്തായിയുടെ സുവിശേഷം 5 അധ്യായം അതിൻ്റെ 14 വാക്യത്തിൽ വാഴ്ത്തപ്പെട്ടവനായ കർത്താവ് ഇപ്രകാരം അരളി ചെയ്തു, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു, മരമേലിരിക്കുന്ന പട്ടണം മറഞ്ഞിരിപ്പാൻ പാടില്ല. ഇന്ന് പകലിൽ ദൈവം നമ്മളോട് അരളി ചെയ്ത ദൈവത്തിൻ്റെ വചനം ഇതാണ്. പ്രൈസ് ദി ലോർഡ്. നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവ് തൻ്റെ പർവ്വത പ്രസംഗത്തിൽ തൻ്റെ ജനത്തോട് തിരുവായി മൊഴിഞ്ഞ് അരളി ചെയ്ത അതേ പ്രസംഗം ഇതാണ്. നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാണ്. ഇന്ന് പകലിൽ നാം ചിന്തിക്കുന്ന വിഷയം അതെ, ദൈവമക്കൾ ലോകത്തിൻ്റെ വെളിച്ചമാണ്. പ്രൈസലോ. ദൈവജനം ഈ ഭൂമിയിൽ ആരാണെന്നാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. ദൈവത്തിൻ്റെ വചനം പറയുന്നു, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാണ്. 13 വാക്യത്തിൽ വീണ്ടും പറയുന്നു, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്, നിങ്ങൾ തണ്ടുമേൽ കൊളുത്തിയ വിളക്കാണ്, മരമേൽ പടുത പട്ടണമാണ്. അത് ദൈവജനത്തെക്കുറിച്ച് നാം പഠിക്കുമ്പോൾ ദൈവജനത്തിന് ഏറിയ ഉത്തരവാദിത്തങ്ങളുണ്ടെന്ന് ദൈവത്തിൻ്റെ വചനം പഠിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയും. അതുകൊണ്ട് നാം മൗനമായിരിക്കേണ്ടവരല്ല. നാം, നമ്മുടെ കർത്താവ് നമ്മളെ രക്ഷിച്ചത് നമ്മുടെ കർത്താവിനെ സേവിക്കുവാനാണ്. നാം ലോകത്തിൻ്റെ വെളിച്ചമായി മാറിയത്, നാം ഭൂമിയുടെ ഉപ്പായി മാറിയത് മറ്റുള്ളവർക്ക് നമ്മളിൽ കൂടെ അത് ഒരാശ്വാസകരമായ നിലയിൽ, നമ്മളിൽ കൂടെ അത് സന്തോഷകരമായൊരു അനുഭവത്തിൽ അവരെ വഴി നടത്തേണ്ടതിനാണ് ദൈവം നമ്മെ ലോകത്തിൽ വെളിച്ചങ്ങളാക്കി ആക്കി വച്ചിരിക്കുന്നത്. ദൈവം നമ്മെ ഭൂമിയിൽ ഉപ്പാക്കി വച്ചിരിക്കുന്നത്. തിരുവചന വേദഭാഗത്തുനിന്ന് ആ ഭാഗത്തെ തെളിയിക്കുവാൻ ഞാൻ 1-2 വേദഭാഗങ്ങൾ കൊണ്ടുവരുവാൻ കർത്താവിൽ അത് ശരണപ്പെടുകയാണ്. എസ്തേറിൻ്റെ പുസ്തകം നമ്മൾ എടുത്ത് പഠിക്കുമ്പോൾ യഹൂദ ജനത്തെ കൊന്നു മുടിക്കുവാനായി രാജകൽപ്പന പുറപ്പെടുന്ന ആ സമയത്ത് മോർദേക്കായി ഈ വിവരം എസ്തേറിനോട് ആളയച്ച് അറിയിക്കുന്നത് പ്രകാരമാണ്, ഈ സമയത്ത് നീ മിണ്ടാതിരുന്നാൽ യഹൂദന്മാർക്ക് എവിടുന്നെങ്കിലും ഉദ്ധാരണവും രക്ഷയും ഉണ്ടാകും, എന്നാൽ നീയും നിന്റെ പ്രതിഭവനവും നശിച്ചു പോകും എന്ന് അറിഞ്ഞുകൊള്ളണം എന്ന് അതേ മോർദേക്കായി എസ്തേറിനെ അറിയിക്കുവാനിടയായി. ഇസ്രായേലിൽ വന്ന നാശത്തെക്കുറിച്ച് മനസ്സിലാക്കിയ എസ്തേർ, തൻ്റെ ഉത്തരവാദിത്വത്തെ മനസ്സിലാക്കിയ എസ്തേർ രാജസന്നിധിയിലേക്ക് കടന്നു ചെല്ലുകയാണ്. രാജസന്നിധിയിൽ കടന്നു ചെന്നിട്ട് രാജാവിൻ്റെ അടുക്കൽ
തന്റെ സങ്കടം ബോധിപ്പിക്കുകയാണ്. ആ സങ്കടം ബോധിപ്പിച്ച എസ്തേറിനോട് അതെ രാജാവ് പറയുകയാണ്, രാജ്യത്തിൻ്റെ പകുതിയോളമായാലും ഞാൻ നിനക്ക് നൽകിത്തരാം. ഇന്ന് പകലിൽ ഞാനൊരു കാര്യം വിളിച്ചു പറയട്ടെ, നമ്മളെ ദൈവം ഒരു സ്ഥാനത്ത് അവിടുത്തെ കരുണയാൽ അവിടുത്തെ ദയയാൽ ഒരു സ്ഥാനത്ത് ദൈവം നമ്മെ ആക്കി വച്ചിരിക്കുമ്പോൾ ആ സ്ഥാനം നാം അലങ്കരിക്കേണ്ടവരാണ്. മറ്റുള്ളവരുടെ രക്ഷയ്ക്കു വേണ്ടി, മറ്റുള്ളവരുടെ വിടുതലിന് വേണ്ടി, മറ്റുള്ളവരുടെ സൗഖ്യത്തിന് വേണ്ടി, മറ്റുള്ളവരുടെ സമാധാനത്തിന് വേണ്ടി നമ്മെ ഓരോ സ്ഥാനങ്ങളിൽ സ്വർഗത്തിലെ ദൈവം ആക്കി വച്ചിരിക്കുമ്പോൾ ഈ പകലിൽ ദൈവം നിന്നോട് പറയുന്നൊരു ദൂതുണ്ട്, ദൈവം നമ്മളോട് പറയുന്നൊരു ദൂതുണ്ട്. നമ്മളെ ഈ സ്ഥാനത്താക്കി വച്ചിരിക്കുന്നത് മറ്റുള്ളവരെ വിടുവിക്കുവാനാണ്, മറ്റുള്ളവരെ രക്ഷിക്കുവാനാണ്. ഇന്ന് പകലിൽ ആ വലിയ ദൗത്യം ഏറ്റെടുക്കുവാൻ ഈ പകലിൽ എത്ര പ്രിയപ്പെട്ടവർക്ക് കഴിയും. അതിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്, വാഴ്ത്തുകയാണ്. അതെ, തുടർന്നും രാജാക്കന്മാരുടെ പുസ്തകം നമ്മൾ എടുത്തു പഠിക്കുമ്പോൾ ആരാം സൈന്യം അത് ദൈവജനത്തെ ചുറ്റി വളഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഇസ്രായേലിയ നാല് കുഷ്ഠരോഗികൾ ഞങ്ങൾ മരിക്കുന്നെങ്കിൽ മരിക്കട്ടെ എന്ന് പറഞ്ഞ് ആ പാളയത്തിലേക്ക് ആ അവർ ഇറങ്ങിച്ചെല്ലുകയാണ്. അവർ ഇറങ്ങിച്ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച ഇതാണ്. ആരാം പാളയത്തിലുള്ള അതെ ഒഴിഞ്ഞു കിടക്കുന്നതും കൂടാരങ്ങൾ അതെ കൂടാരത്തിൽ ആവശ്യത്തിനുള്ള സാധനങ്ങൾ, വസ്ത്രങ്ങൾ, ആഹാരങ്ങളെല്ലാം അത് കിടക്കുന്നതുമാണ് അവർക്ക് കാണുവാൻ കഴിഞ്ഞത്. അവരത് അനുഭവിച്ചിട്ട് അവരത് അത് അത് തിന്നിട്ട് അവർ പറയാണ്, നാം ഈ സദ്വർത്തമാനം രാജ്യത്തോടെ അറിയിക്കുന്നില്ലെങ്കിൽ കുറ്റം നമ്മുടെ മേലാകും. നേരം പുലരും മുമ്പ് തന്നെ ഈ സദ്വർത്തമാനം ദേശത്തോട് അറിയിക്കണമെന്ന് അവർ തീരുമാനമെടുക്കുവാനിടയായി. വിളിച്ചു പറയട്ടെ, അവർ കടന്നുപോയി. അതെ, ഹല്ലേലൂയ. അവരനുഭവിച്ചതും അവർ ആസ്വദിച്ചതും അവർ കണ്ടതുമായ കാര്യം അതെ ചെന്ന് അറിയിക്കുവാനിടയായി. ഇന്ന് പകലിൽ അതെ ഹല്ലേലൂയ, ദൈവജനം ആരാണ് ലോകത്തിന് വെളിച്ചമായി, ദൈവജനം ഉപ്പായി ഈ ലോകത്തിൽ അതെ ആയിരിക്കുമ്പോൾ ജീവദായകനായ കർത്താവിനെ മറ്റുള്ളവരിലേക്ക് കാട്ടിക്കൊടുക്കുവാൻ അവരെ ഹല്ലേലൂയ മറ്റുള്ളവർക്ക് ഈ കർത്താവിനെ ചൂണ്ടിക്കാണിക്കുവാൻ മറ്റേ ഹല്ലേലൂയ ഈ കർത്താവിനെ മറ്റുള്ളവരോട് പറയുവാൻ നാം ബാധ്യസ്ഥരാണ്. ഇന്ന് പകൽ വേളയിൽ ഈ ദൗത്യം നാം ഏറ്റെടുക്കുന്നെങ്കിൽ നമ്മുടെ കർത്താവ് നമ്മെ നടത്തുവാൻ നമ്മുടെ കർത്താവ് മതിയായ ദൈവമാണ്. ജീവിതത്തിൻ്റെ നടുവിൽ തളർന്ന്, ക്ഷീണിച്ച്, അവശരായി കടന്നു പോകുന്ന ഒത്തിരി പ്രിയപ്പെട്ടവരുണ്ട്. ജീവിതത്തിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ, എപ്രകാരമാണ് മുന്നോട്ട് പോകേണ്ടതെന്നറിയാതെ നിരാശയോട് കഴിയുന്ന അനേകരെ നമുക്ക് കാണുവാൻ കഴിയും. അവർക്ക് അതേ ഒരു വഴി കാണിച്ചു കൊടുക്കുവാനാണ് ദൈവം നമ്മെ ഭൂമിയിൽ ആക്കി വച്ചിരിക്കുന്നത്. അവർക്ക് ഒരു ആലോചന പറഞ്ഞു കൊടുക്കുവാനാണ് ദൈവം നമ്മെ ഈ ഭൂമിയിൽ ആക്കി വച്ചിരിക്കുന്നത്. അവർ വഴിയറിയാതെ അലഞ്ഞു നടക്കുമ്പോൾ അതിൻ്റെ നടുവിൽ വഴി ഇതാകുന്നു എന്ന് പറഞ്ഞു കൊടുക്കുവാനാണ് ദൈവം നമ്മെ ഈ ഭൂമിയിൽ ആക്കി വച്ചിരിക്കുന്നത്. ജീവിതത്തിൻ്റെ നടുവിൽ അതെ നിരാശയോടെ കഴിയുമ്പോൾ, ജീവിതത്തിൻ്റെ നടുവിൽ പ്രതികൂലത്തോടെ കഴിയുമ്പോൾ ഒരു ജീവദാവൻ ജീവദാതാവായ ഒരു കർത്താവുണ്ടെന്ന് കാണിക്കുവാനാണ് അതെ നമ്മളെ ദൈവം ഈ ഭൂമിയിൽ ആക്കി വച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് പകലിൽ വ്യക്തമായി ദൈവാത്മാവ് വിളിച്ചു പറയുന്നു, നമ്മെ ആക്കിയ സ്ഥാനങ്ങളിൽ നമ്മുടെ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നാം ദൈവത്തിന് വേണ്ടി അതലിയ അതാത് സ്ഥാനങ്ങൾ നിലയുറപ്പിക്കുമ്പോൾ ദൈവം ഒരത്ഭുതം ചെയ്യുവാനിടയാകും.
വഴിയറിയാതെ അത് കടന്നു പോകുന്ന പതികന് അത് ഹാലലുയ അത് വഴി വിളിച്ച് ഓതുവാൻ അത് ഉള്ള വ്യക്തികളാണ് ഞാനും നിങ്ങളും. ഇന്ന് പകൽവേളയിൽ വഴിയറിയാതെ കടന്നു പോകുന്ന അനേക ജീവിതങ്ങൾ അത് നമ്മുടെ ചുറ്റുപാടുകളിലുണ്ട്. അവർക്ക് വേണ്ടി വഴി കാണിച്ചു കൊടുക്കുവാൻ അത് ഹാലലുയ അത് നമ്മെ കർത്താവ് കണ്ടിരിക്കുകയാണ്. ഒരെസ്തേറിന് യഹൂദ വംശത്തിൻ്റെ വിടുതലിന് വേണ്ടി ദൈവത്തിൻ്റെ മഹാകരുണയാൽ തിരഞ്ഞെടുക്കപ്പെട്ടത് പോണക്ക് ഹാലലുയ ഇസ്രായേലിലെ 4 കുഷ്ഠരോഗികളെ അതെ ഹാലലുയ ആ സദ്വർത്തമാനം അറിയിക്കുവാൻ തിരഞ്ഞെടുത്തത് പോണക്ക് സ്വർഗത്തിലെ ദൈവം ഈ ഭൂമിയുടെ പരപ്പിൽ സ്വർഗത്തിലെ ദൈവം നമ്മെ ആക്കി വച്ചിരിക്കുമ്പോൾ ഇന്ന് പകൽവേളയിൽ ആ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് ലോകത്തിൻ്റെ വെളിച്ചമായി ഭൂമിയുടെ ഉപ്പായി നമുക്ക് മുന്നോട്ട് പോകുവാൻ സർവശക്തനായ ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കണ്ണുകൾ അടച്ച് നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. ജഗ്രയാളമായി സ്നേഹിക്കുന്ന ദൈവമേ, സ്വർഗീയ പിതാവേ, വഴിയറിയാതെ കടന്നു പോകുന്ന അനേക പതികർക്ക് വഴി കാട്ടിക്കൊടുക്കുന്ന ഒരു വെളിച്ചമായി ഒരു ഭൂമിയുടെ ഉപ്പാക്കി സ്വർഗത്തിലെ ദൈവം ഞങ്ങളെ ആക്കി തീർക്കുന്നത് കൊണ്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ദൈവത്തിൻ്റെ മഹാകരുണയാൽ ഈ പദവിയിലേക്ക് ഞങ്ങളെ അലങ്കരിച്ചതിനായി ഞങ്ങൾ ദൈവത്തിന് നന്ദി പറയുന്നു. കർത്താവെ, കേട്ട വചനം ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക്, ഞങ്ങളുടെ പ്രേക്ഷകർക്ക് എല്ലാം വിടുതലായി മാറുവാൻ സ്വർഗത്തിലെ ദൈവം ഇടയാക്കണം. കർത്താവ്, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുക്രിസ്തുവിൻ നാമത്തിൽ അപേക്ഷിക്കുമ്പോൾ കൃപ തോന്നി ഉത്തരമള്ളുമറങ്ങണമേ. ആമേൻ, ആമേൻ.